കാർമൽ ജിഫ്രി മരണവുമായി സംബന്ധിച്ച് വളരെയധികം ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഇദ്ദേഹത്തെ കസ്റ്റഡി എടുത്തത് മുതൽ ഇന്ന് ഇവരുടെ എല്ലാ കാര്യങ്ങളും വളരെ ദുരൂഹമാണ്. പോലീസ് കാര്യങ്ങൾ വസ്തുക്കൾ മറച്ചു വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഒന്നാമത് ചേളാരിയിൽ നിന്നും കസ്റ്റഡി എടുത്തിട്ടുള്ള ഒരു വ്യക്തിയെ താനു പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിൽ കൊണ്ടുവന്ന് അവിടുന്ന് കസ്റ്റഡി എടുത്തു എന്ന് രേഖപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ വെച്ച് ലോക്കപ്പിലും പുറത്തും പലയിടങ്ങളിലും വെച്ച് നിരന്തരമായി മർദ്ദനത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം മരിക്കാനിടയായത് എന്നാണ് നമ്മൾ ലഭ്യമാകുന്ന എല്ലാ വിവരങ്ങളും. അതുമാത്രമല്ല ഇദ്ദേഹത്തിന്റെ കൂടെ പിടിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ മൊഴി അനുസരിച്ച് ചേളാരി എന്നാണ് ഇദ്ദേഹത്തെ പിടിച്ചത് എന്ന മൊഴി കൊടുത്തിട്ടുണ്ട്. ആ ചേളാരിയുടെ കെട്ടിടമയും ഇവിടെ നിന്ന് ഒരു ഒന്ന് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ തെളിവുകളും ഇരിക്കെ ഇവര് ഈ പിടിച്ച സ്ഥലം മാറ്റിയത് താനൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാക്കി അറസ്റ്റ് കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് നിരന്തരമായിട്ടുള്ള മർദ്ദനം പലയിടങ്ങളിലും വെച്ച് നടന്നതായിട്ട് റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ നിരന്തരമായ ലോക മർദ്ദനം പിന്നെ മൂന്നാം മുറി ഉപയോഗപ്പെടുത്തി മരിച്ചതിന് ശേഷം ആണ് പിന്നെ ഇവര് FIR കൊടുക്കുന്നത്. ഒരു പ്രതിയെ പിടിച്ചിട്ട് FIR പോലും ഇടുന്നത് മരണത്തിന് ശേഷമാണെന്നത് വളരെ അതിശയകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പോലീസ് സൂപ്രണ്ടിന്റെ കീഴിലുള്ള ഒരു ലഹരി വിരുദ്ധ സ്ക്വാഡാണ് ഈ എല്ലാ ജോലി ചെയ്യുന്നത്. ഈ ലഹരി വിരുദ്ധ സ്ക്വാഡിനെ പറ്റി പല പരാതി നേരത്തെ വന്നിട്ടുണ്ട്. കാരണം പല സ്റ്റേഷൻ അതിർത്തിയിൽ പോയിട്ട് ആളുകൾ പിടിച്ചുകൊണ്ടുപോകുക, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഹാജരാക്കുക, എന്നിട്ട് അവരെ മർദ്ദിക്കുക, കുറ്റശ്രമം നടത്തുക, കേസ് എടുപ്പിക്കുക എന്നത് നിരന്തരമായി നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ല ഒരു കുറ്റകൃത്യത്തിന്റെ സ്ഥലമാണെന്ന് കാണിക്കാൻ വേണ്ടി നിരന്തരമായ പെറ്റി കേസുകൾ മറ്റെടുക്കാൻ വേണ്ടി നിരന്തരമായ സമ്മർദ്ദം പോലീസ് സൂപ്രണ്ട് മലപ്പുറം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഇവരെ സൂപ്രണ്ടുമായി ബന്ധപ്പെട്ടു. അപ്പോഴാണ് സൂപ്രണ്ട് പറഞ്ഞു നിങ്ങൾ വേഗത്തിൽ FIR ഇടുക, ഇവരെ പിടിച്ച വിവരങ്ങളും ചോദ്യം ചെയ്യുന്ന വിവരവും മരണവിവരവും അതാത് സമയത്ത് ജില്ലാ പോലീസ് സൂപ്രണ്ട് എന്നെ കൈമാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്നുവെച്ചെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായിട്ടില്ലെങ്കിൽ അതിന്റെ കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ച് വളരെ പിന്നെ നിർദ്ദയമായ രീതിയിൽ ഉള്ള ഒരു പിന്നെ മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാം ഗവൺമെന്റ് നിരോധിക്കപ്പെട്ട മൂന്നാം മുറ ഉപയോഗപ്പെടുത്തിയാണ്. ഈ താനൂർ പോലീസ് സ്റ്റേഷൻ മുമ്പ് ഇതുപോലെ തന്നെ ഒരു ലോക്ക മർദ്ദനത്തിൽ ശ്രമം എന്നാണ് മരിച്ച ഒരു പ്രസിദ്ധിയുള്ള ഒരു കുപ്രസിദ്ധിയായിട്ടുള്ള സ്റ്റേഷനാണ് താനൂർ സ്റ്റേഷൻ. അപ്പൊ ഈ താനൂർ പോലീസ് സ്റ്റേഷനിലെ ഇതുമായി ബന്ധപ്പെട്ട ലഹരി വിരുദ്ധ സ്കൂളിന് നിരന്തരമായി ഇവരെ വീര്യം ചെയ്ത് അവർ കുറ്റസമ്മ നടത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഇടയിലാണ് ഇവർ മരണപ്പെടുന്നത്. അതുമാത്രമല്ല ഇദ്ദേഹത്തെ പിടിച്ചപ്പോ ഇദ്ദേഹം ബനിയനാണ് കിട്ടിയിരുന്നത്, അതുപോലെ പിന്നെ അണ്ടർവെയർ ഒരു അടിവസ്ത്രമുള്ള രീതിയിലാണ് അദ്ദേഹത്തെ പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചപ്പോൾ സ്വാഭാവികമായി അയാളെ കയ്യിൽ നിന്ന് ഒരു ലഹരി വസ്തു എടുക്കാനുള്ള യാതൊരു സാധ്യതയില്ല. പക്ഷെ പോലീസ് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ പിന്നെ ഇതിൽ നിന്നാണ് ഈ പിന്നെ പാക്കറ്റ് എടുക്കുന്നതാണ്, അദ്ദേഹം ഷർട്ട് ഇട്ടിരുന്നില്ല എന്നതാണ് സാക്ഷിമൊഴി തന്നെ പറയുന്നത്. അപ്പൊ പോലീസ് ഇപ്പോൾ ഉള്ള പ്രതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ വയറിൽ പാക്കറ്റിൽ വിഴുങ്ങിയ ഇത് കാണുന്നുണ്ട്, പിന്നെ ലഹരി വസ്തു കാണുന്നുണ്ട്. അത് എവിടെ വെച്ച് ചെയ്തു, അത് എവിടുന്നാണ് ഇവിടെ സമയം കിട്ടുന്നത്? പോലീസ് കസ്റ്റഡിയിലെ ആൾക്ക് എപ്പോഴാണ് ഈ ലഹരി വസ്തുക്കൾ വിഴുങ്ങാനുള്ള സമയം കിട്ടുന്നത്? ഈ ലഹരി വസ്തു അടങ്ങിയിട്ടുള്ള പാക്കറ്റ് നിർബന്ധിച്ച് പോലീസ് ഈ താമറ കൊണ്ട് വിഴുങ്ങിച്ചതാണ് എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള പരാതി. അതുമല്ല മാത്രമല്ല പോലീസിന്റെ പിന്നെ ഈ അന്വേഷണം തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ്. ഈ അന്വേഷണത്തിന്റെ പൊതുവായ ചുമതല മേൽനോട്ടം മലപ്പുറം SP ആണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തിയാൽ ഒരിക്കലും തൃപ്തികരമാകില്ലെന്ന് ഇതിന്റെ ബന്ധുക്കൾ തന്നെ ഇതിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ KPC പ്രസിഡന്റ് ജുഡീഷ്യൽ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പിന്നെ നാളെ പിന്നെ അസംബ്ലി തുടങ്ങിയാണ് സംയുക്ത പാർലമെന്റ് പാർട്ടിയുടെ ഏത് രീതിയിൽ എന്ന് അസംബ്ലി തീരുമാനിക്കും. പക്ഷേ നിലവിലുള്ള ലോക്കൽ പോലീസ് അതിൽ അന്വേഷിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ലെന്നും പോലീസിനെ ഒഴിവാക്കിയിട്ടുള്ളൊരു ടീം അതിന് CBI മറ്റ് പ്രത്യേക ഒരു സ്കീമോ സംവിധാനമോ ചെയ്ത് നിരന്തര ഒരു അന്വേഷണം നടത്തി ഇതിന്റെ യഥാർത്ഥ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്നും നമ്മുടെ കേരളത്തെ ഞെട്ടിച്ചിട്ടുള്ള ഈ മൂന്നാം മുറ പോലീസിന്റെ ഈ മർദ്ദനെ സംബന്ധിച്ച് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. നിയമസഭ നാളെ ആരംഭിക്കുകയാണ്. നാളെ ആരംഭിക്കുന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾ നിയമസഭയിൽ പിന്നെ മുമ്പിൽ പോയി കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. SP ഇതിലെല്ലാം മറിഞ്ഞുകൊണ്ടാണ് SPന്റെ ഈ പിന്നെ സ്കോഡ് എന്ന് പറയുന്നത് SPയുടെ പ്രത്യേകമായ മേൽനോട്ടത്തിലും അദ്ദേഹത്തിന് നിരന്തരമായി റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ SPയുടെ അറിവ് ഇതില്ലാതെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് SPക്ക് ചുമതലയുള്ള അല്ലെങ്കിൽ SPക്കൊരു പരിശോധനയ്ക്ക് സംവിധാനം കിട്ടുന്ന ഒരു ടീം അന്വേഷിച്ചാൽ ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ് ബന്ധുക്കൾ തന്നെ SPയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു അന്വേഷണം നടത്താൻ പറയുന്നത്. അതിന്റെ മറ്റു ഡീറ്റെയിൽസ് വെറ്റിലായിരിക്കുന്നുള്ളൂ, അപ്പോഴാണ് ഇതിന്റെ വിശദാംശങ്ങൾ പറയാൻ പറ്റുള്ളൂ. SPയുടെ പ്രത്യേക ടീമാണ് അന്വേഷിക്കുന്നത്.
ഇത് അദ്ദേഹത്തെ മാത്രം കണ്ടുമുള്ള ഒരു ലഹരി വിരുദ്ധ സ്പോർട്സ് ഫോഴ്സാണ് അവരന്വേഷിക്കുന്നത്. അവർ പലയിടത്തും പോയിട്ട് കേസ് ഉണ്ടാക്കുകയാണ്. നിരപരാധികളെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം വരുന്ന കണ്ടപ്പോൾ അവരുടെ പേരിൽ FIR ഇടും, അല്ലെങ്കിൽ അവർ വന്ന് എന്തെങ്കിലും പിന്നെ കണ്ടെത്തി എന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം ചുമത്തും. അങ്ങനെ നിരന്തരമായി ഈ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവങ്ങളുടെ ഒരു തുടർച്ചയാണ്. SPS നേരത്തെ ഇത് സംബന്ധിച്ചൊരു പരാതി ഉള്ളതായിട്ട് പറയുന്നുണ്ട്. എറണാകുളത്ത് അദ്ദേഹം വർത്തിക്കുന്ന സമയത്ത് അവിടുത്തെ അവിടെയും ഇതുപോലെ തന്നെ ഒരാളെ പിടിച്ച് പിന്നെ അതും ഇത് തന്നെ ഇതുപോലെ തന്നെ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച ഒരു സംഭവത്തിൽ ഈ SPS സംബന്ധിച്ച് പറയാൻ നേരത്തെ വന്നിട്ടാണ്. അപ്പൊ അത് ഇതെല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വ്യക്തമായൊരു അന്വേഷണം, സ്വതന്ത്രമായ അന്വേഷണം നടത്താമെന്നാണ് ഞങ്ങൾ പറയുന്നത്.